ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഞായറാഴ്ചയായിട്ട് പോകുന്നത് കുമ്പളങ്ങിയിലേക്കാണ്. കുമ്പളങ്ങിയിൽ കവര് കാണാമെന്ന് വെച്ച് പോയതാണ്, ഇൻസ്റ്റയിൽ കണ്ടിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുമ്പളങ്ങി ചെല്ലാനം റൂട്ടിലാണ് ഞങ്ങൾ പോയത്. അക്വാട്ടിക് ഐലൻഡ് കാണുന്നതാണ് അക്വാട്ടിക് ഐലൻഡ്. അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് ഞങ്ങൾക്ക് അത് കാണാൻ പറ്റിയത്. ഈ കാണുന്നതാണ് കേട്ടോ അക്വാട്ടിക് ഐലൻഡ്. ഇതും സൂപ്പർ സ്ഥലമാണ്. ഇതൊരു ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലമാണ്. ഞങ്ങൾ ഏകദേശം കുമ്പളങ്ങി എത്തിക്കഴിഞ്ഞപ്പോൾ, ഈ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര ബ്ലോക്കാണ്. എന്ന് വെച്ചാൽ കാണാൻ വന്നവരൊക്കെ റോഡ് സൈഡിൽ, കൺജസ്റ്റഡ് റോഡാണെങ്കിൽ പോലും അവിടെ പാർക്ക് ചെയ്തുകൊണ്ടാണ് അത്ര ബ്ലോക്ക്. നമ്മളങ്ങനെ ലൊക്കേഷനിലെത്തി. ഇതാണ് കവര്. ഞങ്ങളിവിടെ ചെന്നപ്പോൾ 2 പേര് വെള്ളത്തിൽ നല്ല രസമായിരുന്നു കാണാൻ, ഒരു രക്ഷയില്ല. ഭയങ്കര ഭംഗിയായിരുന്നു. പക്ഷേ ഇതിൽ വെട്ടമടിച്ച് കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടില്ല. വെട്ടമടിച്ചില്ലെങ്കിൽ സൂപ്പറാണ്. ഈ മറ്റുള്ളവർ കാണിക്കണേ കണ്ടു, ഞാനൊന്ന് കാണിക്കട്ടെ എന്ന് വെച്ചിട്ട് മുസ്തഫേ നിങ്ങൾ അതിൽ 2 പേരായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ നോക്കുമ്പോൾ അവിടെ നിന്നവരൊക്കെ എടുത്ത് ചാടുന്നുണ്ട്. വെട്ടടിച്ച് കാണുമ്പോഴാണ് വെള്ളം, നമ്മളിപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ വെള്ളം ഒട്ടും ക്ലിയർ അല്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അത് കണ്ട് പയ്യനെ ഇറങ്ങി. അവിടെ നേരെ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാമെന്ന് പറഞ്ഞ് പയ്യനെ ഇറങ്ങി. അവിടെ നിന്ന് പിന്നെ ചെന്നത് ഫോർട്ടോജി ബീച്ചിലേക്കാണ്. നോർമൽ നമ്മളുടെ എല്ലാം മെയിൻ സ്പോട്ടാണ്. അവിടെ കുറച്ച് നേരം ഇരുന്നു, അങ്ങനെ എൻജോയ്മെൻ്റൊക്കെ ചെയ്തു. അപ്പോഴേക്കും ഏകദേശം സമയം ഒരു 11 മണിയായി. പിന്നെ നേരെ ഫുഡ് കഴിക്കാനായിട്ട് കാസ കിച്ചണിലേക്ക് പോയി. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് കാസ കിച്ചണിലേക്ക് കയറിയിട്ട് അവിടെ സ്പെഷ്യൽ അത്താഴ ബിരിയാണി കഴിക്കണം എന്നുള്ളത്. കാരണം 9 മണിക്കൊക്കെ ഫ്രഷായിട്ട് ഒരു ബിരിയാണി ചുമ്പ് പൊട്ടിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇവിടെ അത് കിട്ടുമെന്ന് പറഞ്ഞ് കുറേ നാളായിട്ടുള്ളതാണ്. അങ്ങനെ അത്താഴ ബിരിയാണി കഴിക്കാനായിട്ട് കാസയ്ക്ക് കയറി. ഫാമിലി ഫുള്ളുണ്ട്. വെയിറ്റ് ചെയ്ത് മുസ്തഫൊക്കെ പ്രാന്തായെന്ന് തോന്നുന്നു. വിശന്നിട്ടാണ് ആളുടെ മുഖമൊക്കെ മാറി. അങ്ങനെ നമ്മുടെ അത്താഴ ബിരിയാണി ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പോണ മുസ്തഫാണ്. അങ്ങനെ മുസ്തഫ് ആദ്യത്തെ ഒരു പുള്ളെടുത്ത് വായിലേക്ക് വെച്ച്. നല്ല ചൂടാണ്, നല്ല ചൂട്. കണ്ണിക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, നല്ല ചൂടുണ്ട്. എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചു. ഞങ്ങൾ 7 ബിരിയാണിയാണ് പറഞ്ഞത്, പക്ഷേ സമയം അത്ര ആയതുകൊണ്ട് ഞങ്ങൾക്ക് 5 കിട്ടുള്ളൂ. നല്ല ടേസ്റ്റുണ്ട്, ഒരു രക്ഷയില്ല. പിന്നെ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ പൊറോട്ട ബീഫ് തൂക്ക്, അവരുടെ അടുത്ത സ്പെഷ്യലാണ്. അതും 1.5 കോമ്പിനേഷനാണ്, ഒരു രക്ഷയില്ലാത്ത ഐറ്റം. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.